ഈ ലോകത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ? നമുക്ക് തന്നെ എടുത്തു നോക്കിയാൽ സിമ്പിൾ പ്രശ്നങ്ങളൊന്നുമല്ല. ചിലപ്പോൾ വളരെ വലിയ പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോകും. ചിലപ്പോൾ മറ്റൊരാളോട് ദേഷ്യപ്പെടുന്ന അവസ്ഥയുണ്ടാവും, അല്ലെങ്കിൽ തമ്മിൽ അടികൂടുന്ന അവസ്ഥയുണ്ടാവും. ഇതിനൊക്കെ നമ്മൾ എങ്ങനെ തരണം ചെയ്യും? ഒരുപക്ഷെ ഒരാൾ വന്ന് നമ്മളെ തല്ലിയിട്ട് പോയാൽ സ്വാഭാവികമായും നമ്മൾ തിരിച്ചു തല്ലും, അല്ലെങ്കിൽ കുറേ നാൾ മിണ്ടാതിരിക്കും. പക്ഷേ ഈ തല്ലലും ബഹളവും ഒന്നുമല്ല, ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് ഈ വീഡിയോ നമുക്ക് പറഞ്ഞു തരും. തൽക്കാലം ആള് ചില്ലറക്കാരാണെന്ന് വിചാരിക്കേണ്ട, ഒരു ചെറിയ കിളിയല്ലേ, ഈ കിളികളിൽ നിന്ന് എന്ത് പഠിക്കാൻ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല. ഈ 4 പേരും ഇരുന്ന് അവരുടെ ഏതോ വലിയൊരു പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതായാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഈ ലോകത്തിൽ ഇങ്ങനെ ചർച്ച ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് ക്യാപ്ഷനോട് കൂടി ഈ വീഡിയോ ചിലർ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും വളരെ വലിയ പ്രശ്നമാണെന്ന് തുടക്കത്തിലേ നമുക്ക് മനസ്സിലാവും. കാരണം വളരെ ഉച്ചത്തിലാണ് ഇവർ ശബ്ദം ഉണ്ടാക്കുന്നത്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒച്ചപ്പാടൊക്കെ ഒതുങ്ങി വളരെ സ്നേഹത്തോടെ സംയമനത്തോടെ ഇവർ സംസാരിക്കുന്നതും അല്ലെങ്കിൽ ആശയവിനിമയം നടത്തുന്നതും നമുക്ക് കാണാം. അപ്പോൾ സ്വാഭാവികമായും മനുഷ്യർക്കിടയിലും ഇത്രയും പ്രശ്നങ്ങളേ ഉള്ളൂ എന്നാണ്. നമ്മളാണ് പല പ്രശ്നങ്ങളും ഊതി വീർപ്പിച്ച് വളരെ വലുതാക്കി കൊണ്ട് നടക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥതയുണ്ടായാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടായാൽ തീർച്ചയായിട്ടും നമ്മുടെ കണ്ണ് നിറയും. അത് സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെ കണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും നമുക്ക് അവരോട് സംസാരിക്കാനും പഴയതുപോലെ അവരെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും ഒക്കെ കഴിയും, തമ്മിൽ സ്നേഹിച്ചിരുന്നവരാണെങ്കിൽ. ഇനി ഒരു പരിചയമില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ അടികൂടേണ്ട കാര്യമില്ലല്ലോ. ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി അവർ അടികൂടിയാൽ തന്നെ, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ, അത് വേഗം തന്നെ സംസാരിച്ച് തീർക്കാൻ കഴിയുന്നിടത്ത് സത്യം പറഞ്ഞാൽ മനുഷ്യൻ വിജയിക്കും. ഈ വീഡിയോ അതിന് ഉത്തമ ഉദാഹരണമാണ്. ഒന്ന് കണ്ടു നോക്കിയേ. നിങ്ങൾ കണ്ടാൽ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും മനുഷ്യർക്കിടയിലും ഇത്രയൊക്കെ പ്രശ്നങ്ങളേ ഉള്ളൂ, ഇങ്ങനെ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന്. രാജ്യങ്ങൾ പോലും ഒരു വട്ടമേശയ്ക്ക് അപ്പുറം ഇരുന്ന് സംസാരിക്കുന്നില്ലേ? അതേപോലെ യഥാർത്ഥത്തിൽ ഇത് ഒരു വട്ടമേശ സമ്മേളനമാണെന്ന് പറയാം.